ഇവിടെ സംഭവം മോളിൽ കൂടെ പോകുന്നുണ്ട്. അടിപൊളി പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ, കാണേണ്ട കാഴ്ച തന്നെയാണ്. എന്തായാലും വന്നത് നന്നായി. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ കനേഡിയൻ തോന്നിയസിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു സ്ഥലം വരെ പോകാൻ പോവാണ്. പോകുന്നത് വേറെ എവിടെയല്ല, ഇവിടെ എല്ലാ വർഷവും കാനഡയിൽ ഒരു നാഷണൽ എക്സിബിഷൻ നടക്കുന്നുണ്ട്. കനേഡിയൻ നാഷണൽ എക്സിബിഷൻ എന്നാണ് അതിൻ്റെ പേര്. വർഷങ്ങളായിട്ട് ഇവിടെ നടക്കുന്നതാണ്. അപ്പോൾ എനിക്ക് കഴിഞ്ഞ വർഷം അവിടെ പോകാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഈ വർഷം ഇന്നാണ് അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. ഈ എക്സിബിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വർഷവും നടക്കുന്ന കേട്ടോ. ഏകദേശം ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലാണ് നടക്കുന്നത്. ഈ വർഷം അത് ഓഗസ്റ്റ് 18 മുതൽ സെപ്റ്റംബർ 4 തീയതി വരെയാണ് നടക്കുന്നത്. ഇന്ന് സെപ്റ്റംബർ 4 തീയതിയാണ്. അപ്പോൾ ഇന്നാണ് അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ ഇന്നവിടെ എന്തായാലും നല്ല തിരക്കുണ്ടാവും. ഞാൻ ഇതുവരെ അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഇന്ന് ഒരുമിച്ച് പോയി എക്സ്പീരിയൻസ് ചെയ്യാം. അതിന് കൂടെ തന്നെ അവിടെ അടുത്തായിട്ട് കനേഡിയൻ എയർ ഷോയും നടക്കുന്നുണ്ട്. ഈ എയർ ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പല ടൈപ്പിലുള്ള ഫ്ലൈറ്റ് യൂസ് ചെയ്ത്, വിൻറ്റേജ് ടൈപ്പ് ഫ്ലൈറ്റ്, അങ്ങനെ പല ടൈപ്പിലുള്ള ഫ്ലൈറ്റ് യൂസ് ചെയ്തിട്ടുള്ള സ്റ്റണ്ടും കാര്യങ്ങളുള്ള പെർഫോമൻസ് ആണ് ഈ എയർ ഷോ എന്ന് പറയുന്നത്. അതും എല്ലാ വർഷവും നടക്കാറുള്ളതാണ്. അതിനും കഴിഞ്ഞ വർഷം നമുക്ക് പോകാനായിട്ട് പറ്റിയില്ല. കഴിഞ്ഞ വർഷം ആകെ ഒരു ദിവസമായിരുന്നു ഈ എയർ ഷോ ഉണ്ടായിരുന്നുള്ളൂ. ഈ വർഷം അത് 3 ദിവസമുണ്ട്. സെപ്റ്റംബർ 2 തീയതി മുതൽ സെപ്റ്റംബർ 4 തീയതി വരെയാണ് എയർ ഷോ നടക്കുന്നത്. അപ്പോൾ ഇന്നാണ് അതിൻ്റെയും ലാസ്റ്റ് ദിവസം. പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റുമെന്നൊന്നും അറിയാൻ പാടില്ല. 12 മണി മുതൽ 3:30 വരെയാണ് എയർ ഷോയിൻ്റെ ടൈം എന്ന് പറയുന്നത്. ഇപ്പോൾ സമയം ഏകദേശം 2 മണി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഊബർ എടുത്തിട്ടാണ് പോകുന്നത്. എയർ ഷോ കാണാൻ പറ്റുമെന്നൊന്നും ഉറപ്പില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം. അപ്പോൾ എയർ ഷോ കാണാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് എക്സിബിഷൻ കണ്ടിട്ട് പോരാം. ഇതിൻ്റെ ടിക്കറ്റ് 2 രീതിയിൽ നമുക്ക് ബുക്ക് ചെയ്യാം. ഒന്നില്ലെങ്കിൽ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ അവിടെ ചെന്നിട്ടായാലും ബുക്ക് ചെയ്യാം. ഇതിൻ്റെ ടിക്കറ്റ് വരുന്നത് ഏകദേശം $80 അപ്പോൾ നമ്മൾ എന്തായാലും അത് നല്ലതാണെങ്കിൽ മാത്രമാണ് നമ്മൾ $80 കൊടുത്ത് എടുക്കുന്നുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഈ CNEയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാനായിട്ട് പറ്റും. എന്തായാലും നമുക്ക് പോയി നോക്കാം. ഈ നാഷണൽ എക്സിബിഷൻ്റെ ടിക്കറ്റ് പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ജനറൽ അഡ്മിഷൻ ഫീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ $25 ആണ് അതിൻ്റെ ടിക്കറ്റ് പ്രൈസ്. അത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാം കാണാനായിട്ട് പറ്റും. പിന്നെ റൈഡ് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കയറണമെങ്കിൽ ഒന്നില്ലെങ്കിൽ അതിലും റേറ്റ് കൂടിയ പാസ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ വേറെ എക്സ്ട്രാ പേ ചെയ്ത് നമുക്ക് കയറേണ്ടി വരും. അപ്പോൾ ഞാൻ ഇതുവരെ എന്തായാലും ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടില്ല. അവിടെ ചെന്നിട്ടാണ് തീരുമാനിക്കുള്ളൂ. അവിടെ തിരക്കും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ നിന്ന് ഏകദേശം അരമണിക്കൂർ ട്രാവൽ ഉണ്ട് കാറിൽ അവിടെ എത്താനായിട്ട്. ഇത് ഡൗൺ ടൗണിലാണ് ഇത് നടക്കുന്നത്. പിന്നെ വേറൊരു സംഭവം കൊണ്ട് ഉണ്ട്, ഇന്ന് ഇവിടെ ലേബർ ഡേ ആണ്. അപ്പോൾ അതിൻ്റെയും നല്ല രീതിയിൽ തിരക്കുണ്ടാവും. പിന്നെ ഈ എക്സിബിഷൻ്റെ ലാസ്റ്റ് ഡേയും കൂടെ ആയതുകൊണ്ട് രണ്ടിൻ്റെയും കൂടെ കൂട്ടി നല്ല രീതിയിൽ തിരക്കുണ്ടാവും. അപ്പോൾ ഈ എക്സിബിഷൻ്റെ എക്സാക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BMO ഫീൽഡ് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. അതിൻ്റെ ലിങ്കും കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പ്രിൻസസ് ബോൾവാർഡ് എന്ന് പറഞ്ഞൊരു സ്ഥലത്തായിട്ടാണ്. അപ്പോൾ അങ്ങോട്ട് പോകാനുള്ള മാപ്പിൻ്റെ ലിങ്കും കാര്യങ്ങളും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ബാക്കി കാഴ്ചകൾ പോകുന്ന വഴിക്കാണ്. അപ്പോൾ നമ്മളിവിടെ എയർ ഷോയിൻ്റെ ഫ്രണ്ടിലെത്തിയിരിക്കുകയാണ്. ഇവിടെ സംഭവം മോളിൽ കൂടെ പോകുന്നുണ്ട്. നമുക്ക് എന്തായാലും അതാദ്യം കണ്ടിട്ട് നമുക്ക് പിന്നെ എക്സിബിഷനെ അങ്ങോട്ട് പോവാം.
പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. കാണേണ്ട കാഴ്ച തന്നെയാണ്. എന്തായാലും വന്നത് നന്നായി. നമുക്ക് ബാക്കിയും കൂടെ കാണാം. Years of this great air show, as well as honoring the one. എൻ്റെ പോയിന്റ് ഒരു രക്ഷയില്ല കേട്ടോ. ഇത് ആക്ച്വലി നമ്മളെ ടിക്കറ്റ് $80 എടുത്ത് ടിക്കറ്റ് എടുത്ത് അതിൻ്റെ സ്പോട്ടിൽ പോയി കാണേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ ഈ റോഡ് സൈഡിൽ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കാണാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി പെർഫോമൻസ് ആയിരുന്നു അവർ നമുക്ക് വേണ്ടി കാണിച്ചു തന്നത്. ഇപ്പോൾ എയർ ഷോ കഴിഞ്ഞിരിക്കുകയാണ്. ഏകദേശം 3:40 സമയം. 3:30 വരെയാണ്. 12 മണി മുതൽ 3:30 വരെയാണ് എയർ ഷോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര വെയിലായിരുന്നു. അതുകൊണ്ട് ചില സീനൊക്കെ ചിലപ്പോൾ ഔട്ട് ഓഫ് ഫോക്കസ് ആയി പോയിട്ടുണ്ടാവും. ഞാൻ ഷൂട്ട് ചെയ്ത ചിലതൊക്കെ ഔട്ട് ഓഫ് ഫോക്കസ് ആയി പോയിട്ടുണ്ടാവും. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ സൂര്യൻ്റെ അടുത്തേക്കൂടെയൊക്കെയാണ് ഇത് ഫ്ലൈ ചെയ്തുകൊണ്ട് പോണത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് താഴെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ ക്യാമറയിൽ കൂടെയാണ് നോക്കുന്നതെങ്കിലും നമുക്ക് ഒന്നും ക്ലിയർ ആയിട്ട് ചില ടൈമിലൊന്നും കാണാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ടാണ് ചില സീനൊക്കെ ഔട്ട് ഓഫ് ഫോക്കസ് ആയി പോയത്. അപ്പോൾ ഈ സംഭവം പെർഫോം ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ആൾക്കാരല്ല, അവർ മിലിറ്ററി ഒഫീഷ്യൽസ് ആണ്. ഒത്തിരി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഫ്ലൈയിങ് അവേഴ്സ് എക്സ്പീരിയൻസ് ഒക്കെ അവർക്കുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരാണ് ഇത് പെർഫോം ചെയ്തത്. എല്ലാ വർഷവും തന്നെ ഇവിടെ നടക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു തവണയെങ്കിലും, ഞാൻ പറയുവാണെങ്കിൽ എല്ലാ തവണയും വന്ന് കാണണം എന്നാണ് പറയുള്ളൂ. അത്രയ്ക്ക് അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ഇന്ന് ഫൈനൽ ഡേ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുണ്ടായിരുന്നു. ഇനി അതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ലേബർ ഡേ, അതിൻ്റെ കൂടെ തിരക്കുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും, എനിക്ക് തോന്നുന്ന ഭൂരിഭാഗം പേരും ഇവിടെ റോഡ് സൈഡിൽ നിന്ന് തന്നെയാണ് കണ്ടത്. ആരും തന്നെ അധികം പേരും ടിക്കറ്റ് എടുത്ത് കണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നമ്മളിനി എന്തായാലും അടുത്തായിട്ട് എക്സിബിഷൻ കാണാനായിട്ട് പോവാണ്. അത് രാത്രി 10 മണി വരെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണ് ഞാൻ എവിടെയോ കണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് ഫസ്റ്റ് എയർ ഷോ കണ്ടിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമുക്കിനി അവിടെ എത്തിയിട്ട് കാണാം.
അപ്പോൾ നമ്മുടെ ഈ വീഡിയോൻ്റെ കൂടെ തന്നെ എക്സിബിഷൻ്റെ വീഡിയോയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഈ വീഡിയോൻ്റെ ലെങ്ത് ഭയങ്കര കൂടുതലായിരിക്കും. അതുകൊണ്ട് നമ്മൾ എക്സിബിഷൻ്റെ വീഡിയോ പാർട്ട് 2 ആയിട്ട് ഒന്നും കൂടെ പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തൽക്കാലത്തേക്ക് ഇറ്റ്സ് മീ റബിൻ ബേബി സൈനിങ് ഓഫ്.